ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈസി ആയിട്ടുള്ള ഒരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 4 ഇൻഗ്രീഡിയൻസ് ഉള്ളതിന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് 1 ടീസ്പൂൺ ഗരം മസാല, 3 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ ഉണക്കമുളകില്ലേ അതൊന്ന് പൊടിച്ചെടുത്താണ്, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറേ ചുമന്നുള്ളി എത്ര ഉണ്ടെങ്കിലും നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 25 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി തീരെ ചെറുതാക്കണ്ട, 2ആയിട്ടൊന്ന് മുറിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. കഴുകി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇട്ടൊന്ന് തിരുമ്മി വെക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കറുവാപ്പട്ട ഇട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ഇടണം. ഇനി നമുക്ക് ചുവന്നുള്ളി ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചില്ലി ഫ്ലേക്സ് കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പിടാം. 3/4 ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്തിരി കറിവേപ്പിലോട് ഇടാമേ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ബീഫിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ഇതിനകത്ത് ചേർത്തിട്ടില്ല കേട്ടോ. ഇത്തിരി നേരം ഇതിങ്ങനെ കിടക്കട്ടെ. ബീഫിൽ നിന്നുള്ള വെള്ളം എല്ലാം ഇറങ്ങിക്കഴിയുമ്പം നമുക്കത് കുക്കറിലേക്ക് മാറ്റി അത്യാവശ്യം ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കാം. ഇത് നല്ല ഇളത്ത ബീഫാണ്, അതുകൊണ്ട് ഒരു 3 വിസിലായപ്പോഴത്തേനും വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്നുകൂടെ ആ പാനിലേക്കിട്ട് അതിൻ്റെ അകത്തെ വെള്ളം ഒന്ന് പറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കൂട്ടത്തിൽ നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് വെള്ളം വറ്റിക്കാം. ഇപ്പോൾ ഇതിനകത്ത് വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്.
നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ.